എല്ലാവർക്കും നമസ്കാരം. പുതിയ കുറച്ച് മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കുറേ നല്ല ഡെയിലി വെയർ കളക്ഷൻസാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കോട്ടൺ സ്ലബിലതും ബത്തിക് പ്രിൻറ്റിലേതും ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലതുമായ പല വെറൈറ്റി ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാ മെറ്റീരിയൽസിൻ്റെ പ്രൈസും ഓരോ മെറ്റീരിയൽസിൻ്റെയും ഡീറ്റെയിലിങ്ങും എല്ലാം തന്നെ അതാത് മെറ്റീരിയൽസിൻ്റെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും അത് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എല്ലാ മെറ്റീരിയൽസിനും 70 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഏറ്റവും പുതുതായിട്ട് വന്ന കുറേ നല്ല ഡെയിലി വെയർ കളക്ഷൻസ് ആണ്. ഇന്ന് വന്ന അപ്ഡേഷൻസ് ആണ് ഇതെല്ലാം തന്നെ. ആരും സ്കിപ്പ് ചെയ്യാതെ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത കളക്ഷൻ വരുന്നത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, ഒത്തിരി മൂവിങ് ഉണ്ടായിരുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. ഇന്ന് ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളതാണ്. ആദ്യത്തെ അപ്ഡേഷനിൽ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. ഈ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ടോപ്പ് സിൽക്കിലാണ് വരുന്നത്. ചെസ്റ്റ് പോർഷൻ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട സിൽക്കിൽ തന്നെയാണ്. സ്ട്രൈപ്സ് പാറ്റേൺ ഡിസൈനാണ് പോകുന്നത് ദുപ്പട്ടയിൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 860 ഷിപ്പിംഗ് ചാർജ് 70 രൂപ. വളരെ നല്ല കളേഴ്സിലാണ് ഈ മെറ്റീരിയൽസ് എല്ലാം വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളേഴ്സാണ്. ടോപ്പ് ഒരു കളറ്, ബോട്ടവും ദുപ്പട്ടയും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പിൽ പ്രിൻ്റ് ഒന്നും വരുന്നില്ല, അതായത് ചെസ്റ്റ് പോർഷനിൽ വർക്ക് മാത്രമാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് ടോപ്പും ബോട്ടവും. അടുത്ത കളക്ഷൻ വരുന്നത് സോഫ്റ്റ് സിൽക്ക് ടോപ്പാണ്. ഫാൻസി നെക്ക് വർക്കാണ് വരുന്നത്. ബോട്ടം ക്രേപ്പ് മെറ്റീരിയലിലാണ് വരുന്നത്. ദുപ്പട്ട സിൽക്കിൽ ഫാൻസി ദുപ്പട്ടയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 1399 ആണ്, 1399. അടുത്ത കളക്ഷൻ വരുന്നത് സോഫ്റ്റ് സിൽക്കിൽ തന്നെ ടോപ്പ് വരുന്നത്. പാച്ച് വർക്ക് ഫാൻസി നെക്കാണ് വരുന്നത്. മലായി ക്രേപ്പിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സിൽക്കിലെ ഫാൻസി ദുപ്പട്ടയായിട്ട് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 1399 ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സിൽക്ക് ടോപ്പാണ്. ഫാൻസി വർക്കോട് കൂടിയതാണ്. ബോട്ടം സിൽക്കിലും ദുപ്പട്ട ഫാൻസിയിൽ സിൽക്ക് ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് 1099 ആണ്. ഇത്രയുമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന കളക്ഷൻസ്. താങ്ക് യു.